ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. വളരെ കുറച്ച് സമയം മതി ഇത് തയ്യാറാക്കാനായിട്ട്. നല്ലൊരു സൂപ്പർ ടേസ്റ്റ് തന്നെയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് 1/2 ഗ്ലാസ് അരിപ്പൊടിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. ഇനി വേണ്ടത് 2 ടേബിൾ സ്പൂൺ കടലമാവാണ്. ഇനി ഞാനിവിടെ ചേർക്കുന്നത് നല്ല പോലെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയാണ്. ഞാനിവിടെ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയാണ്. ബേക്കിംഗ് സോഡയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ്. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല പുളിയുള്ള തൈരാണ്. അത് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഞാനിവിടെ മാവെടുത്ത ഗ്ലാസ്സിൽ തന്നെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഒരുപാട് കൂടിപ്പോവരുത്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവാവണം. കൈകൊണ്ട് കോരി ഒഴിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഇത്. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്ന ശേഷം മാത്രമേ ഇടാവുള്ളൂ. കയ്യിൽ ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയ്യിൽ വെള്ളം നനച്ചിട്ടിടുവാണെങ്കിൽ ആ ഒട്ടിപ്പിടിക്കൽ മാറി കിട്ടുന്നതാണ്. തീ കുറച്ചിട്ട ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. തീ കൂടിപ്പോയിട്ടുണ്ടല്ലോ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതിൻ്റെ ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ 4 മണി പലഹാരം ഇവിടെ നല്ലതുപോലെ മൊരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. പുറമെ നല്ല മൊരിഞ്ഞതും അകം വളരെ സോഫ്റ്റ് ആയതുമായ ഒരു കിടിലൻ 4 മണി പലഹാരം തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കും ഇത്. നമുക്ക് ബാക്കി കൂടി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ ഈ കൊച്ചു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
താങ്ക്